അപകടം നേരിൽ കണ്ട ദൃക്സാക്ഷികളുടെയും അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടവരുടെയും പ്രതികരണം കൂടി കേൾക്കാം. ഞങ്ങള് മുകളിൽ ആ വളവിന്റെ അവിടെ എത്തുമ്പോ ഇവിടുന്ന് ബസ് റൈറ്റിലേക്ക് പോയി മറയുന്നതാണ് കാണുന്നത്. പോയി മറയുന്നത് ഞങ്ങളും ദർശനം കഴിഞ്ഞ് വരുന്നത് അപ്പൊ അവിടെ മറയുന്നത് കണ്ട്. അപ്പൊ ബസ്സും അപ്പൊ ഈ ഓണിങ്ങനെ അടിച്ച് നിൽക്കുന്നുണ്ട് ബസ്സിന്റെ. അപ്പം നമ്മുടെ മുമ്പിൽ നിന്ന് കണ്ട അത്യസമയം പറഞ്ഞു ബസ്സും പറഞ്ഞല്ലോ പറഞ്ഞല്ലോ പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ കൊണ്ട് നിർത്തിയിട്ട് ഞങ്ങൾ ഒന്നിച്ച് ഞങ്ങൾ 27 പേരാ വയനാട്ടിൽ നിന്ന് വന്നതാ മലയ്ക്ക്. അപ്പോൾ അതിൽ കുറച്ചുമായി ഞങ്ങളൊരു 4 കുട്ടികളുണ്ട്, പിന്നെ 2 മാളിപ്പുറമാരാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ബസ്സായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ബാക്കി എല്ലാവരും കൂടി ഞങ്ങളുടെ ഡ്രൈവറും ക്ലീനറും എല്ലാവരും കൂടി ഞങ്ങൾ ഒന്നിച്ച് ഓടിയിറങ്ങി ചാടി. അപ്പോൾ ബാക്ക് ഗ്ലാസ്സിലൂടെയും ഗ്ലാസ് കുറേ പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു, ബാക്കിയും കൂടി തട്ടിക്കളഞ്ഞു. അതിലൂടെയും അതുപോലെ ഫ്രണ്ടിലൂടെയും ഞങ്ങളുടെ സമയമെല്ലാവരും കൂടി കയറിയിട്ട് പെട്ടെന്ന് റോഡിലേക്ക് എത്തിക്കുകയായിരുന്നു. ആർക്കെങ്കിലും ഗുരുതരം എന്ന് പറഞ്ഞാൽ ഡ്രൈവർക്കൊക്കെ ഒരു സീരിയസ് ആയിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. കാരണം അയാളുടെ 2 കാലും ഒക്കെ ഒടിഞ്ഞതായിട്ട് കാണുന്നുണ്ട്, കമ്പിയൊക്കെ അയാളുടെ ദേഹത്ത് കയറിയതായിട്ട് കാണുന്നുണ്ട്. അയാളെ അതിൻ്റെ അടുത്ത് ഒരാളുണ്ടായിരുന്നു. അവരൊക്കെ ബസ് മറിഞ്ഞത് ഇരുന്ന ആളുകൾക്കാണോ കൂടുതൽ പരിക്കുണ്ടായിരുന്നത്? ഞങ്ങൾക്ക് അങ്ങക്ക് അങ്ങനെ പറയാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ വണ്ടി വലതുവശത്തേക്ക് മറിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ആളുകൾ മുഴുവനും എല്ലാവരും താഴെ അടിഞ്ഞു കിടക്കുമായിരുന്നു. ഒരാളുടെ മേലേക്കൊക്കെ അടുത്ത് ആൾക്കാർ വീണിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പോൾ ബേക്ക് ഗ്ലാസ്സിലൂടെ മാത്രമേ ഞങ്ങൾക്ക് ഇറക്കാൻ കഴിയുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിലൂടെ തന്നെ ഇറക്കുകയത്. അപ്പോൾ ഞങ്ങളുടെ കുറച്ച് സമയത്തിൻ്റെ അകത്ത് കയറി, പിന്നെ മുകളിലുള്ളവരെ ഒരു മുകളിലേക്കും കയറ്റി. പക്ഷേ ഇത്ര അകന്ന് കിടക്കുന്നതുകൊണ്ട് മുകളിൽ കയറ്റി ഒരു 5-8 പേരെ ഇങ്ങോട്ട് എടുക്കാൻ വിഷമമായിരുന്നു. വന്ന വരവിനെ ബസ് അങ്ങോട്ടേക്ക് മറിയായിരുന്നു, നേരിട്ട് മറിയായിരുന്നു. വന്ന് വരുന്നതിന് അങ്ങനെ ഞങ്ങൾക്ക് അവിടെ വന്ന് മറിഞ്ഞതാണ് കണ്ടിട്ടുള്ളൂ. അല്ലാതെ വന്ന വഴി ആ ഡ്രൈവർ ഞങ്ങളുടെ സമയം മുന്നിൽ നിന്ന് എടുക്കുമ്പോൾ ടയർ ഉടഞ്ചാച്ചു എന്നിട്ട് പറയുന്നുണ്ടെന്ന് പറഞ്ഞു. എത്ര പേരെ നിങ്ങൾക്ക് പുറത്തെടുക്കാനായിട്ടുണ്ടായിരുന്നു? ഞങ്ങളെല്ലാവരും ഞങ്ങൾ തന്നെ എടുത്തത്. അതിൽ ചുരുങ്ങിയ ഇവിടെ തന്നെ 2 പേര് ലാസ്റ്റ് വന്നിരുന്നു മേലേ നിന്ന് മേടിക്കാൻ. ബാക്കി ഫുള്ള് ഞങ്ങൾ തന്നെ ബുക്ക് തന്നെ. ഞങ്ങൾക്ക് എടുക്കാൻ പറ്റാതെ ഒരു 3-4 പേരായിരുന്നു. അവരെ ഞങ്ങൾ വണ്ടിയുടെ ബോഡിയുടെ മുകളിലേക്ക് കയറ്റി, ഫയർഫോഴ്സ് ബോഡിയുടെ മുകളിലേക്ക് കയറ്റി. അത് ഫയർഫോഴ്സ് വന്നിട്ട് കോണി വെച്ചിട്ട് അവരെ എടുക്കാൻ. നിങ്ങൾ വന്ന് രക്ഷാപ്രവർത്തനം നടത്തി എത്ര സമയത്തിന് ശേഷമാണ് മറ്റു ഉദ്യോഗസ്ഥരും പോലീസ് 10 മിനിറ്റിന്റെ ഫയർഫോഴ്സ് നമ്മുടെ ഇവരെത്തുന്നുണ്ട്. ആംബുലൻസ് ഒക്കെ 10 മിനിറ്റ് എത്തി, ഫയർഫോഴ്സ് ഒക്കെ അവരെത്തി. പക്ഷെ അതിന് മുമ്പ് തന്നെ ഒരു 3-4 പോലീസുകാർ എത്തിയിട്ടുണ്ട്. 3-4 പോലീസുകാരോട് എത്തിയിട്ടുണ്ട് അതിന് മുമ്പ് തന്നെ. അവർ വന്ന് വിളിച്ച ആവശ്യമായിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു, അറസ്റ്റ് വിളിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ സംഭവ സ്ഥലത്ത് നിന്നും ലെവിൻ കെ വിജയൻ കൂടി ചേരുന്നുണ്ട്. ലെവിൻ, അപകടത്തിൽപ്പെട്ട 64 പേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണ്? ഏതൊക്കെ ആശുപത്രികളിലാണ് ഇവരെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്? അതോടൊപ്പം തന്നെ ഡ്രൈവർ ഉൾപ്പെടെയുള്ളവരുടെ ആരോഗ്യനില വളരെ ഗുരുതരമായി, കുറച്ചുപേരുടെങ്കിലും ആരോഗ്യനില വളരെ ഗുരുതരമാണ് എന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞതിൽ നിന്ന് മനസ്സിലായത്. അവരൊക്കെ അപകടനില തരണം ചെയ്തു. ഹിമ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഡ്രൈവർക്കാണ് ഏറ്റവും ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. ഇദ്ദേഹത്തെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന് തന്നെയാണ് നമുക്ക് സ്ഥലത്ത് നിന്നുള്ള ഉദ്യോഗസ്ഥരുടെ അടക്കമുള്ള വിവരങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. തമിഴ്നാട്ടിലെ മയിലാടുംതുറൈ ജില്ലയിലെ മായാരം സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അപകടത്തിൽപ്പെട്ട 64 പേരും ഈ പ്രദേശത്തു നിന്ന് തന്നെയുള്ള ആളുകൾ തന്നെയാണ്. ഏതായാലും ഇവരെ എല്ലാവരെയും പൂർണ്ണമായും അപകടത്തിൽപ്പെട്ട വാഹനത്തിനുള്ളിൽ നിന്നും പുറത്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബന്ധപ്പെട്ട വിവിധ വകുപ്പുകളുടെ ഏകോപനവും യോജിച്ചുള്ള പ്രവർത്തനവുമാണ് അതിവേഗത്തിൽ ഈ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും രക്ഷാപ്രവർത്തനത്തിൻ്റെ ആദ്യഘട്ടം പൂർത്തിയാക്കിയിട്ടുണ്ട്. ആദ്യഘട്ടം പൂർത്തിയാക്കി ഈ വാഹനത്തിൽ നിന്ന് അടക്കം കുടുങ്ങിപ്പോയ വിവിധ ആളുകളെ പുറത്തെടുക്കുകയും ചെയ്തു. മന്ത്രി പി പ്രസാദ് അപകടസ്ഥലം സന്ദർശിക്കുകയാണ്. റാന്നി MLA പ്രമോദ് നാരായണൻ അടക്കമുള്ളവർ ഇവിടെ ഉണ്ട്. ക്യാമ്പ് ചെയ്താണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. മന്ത്രി ഇപ്പോൾ അപകടം നടന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം അടക്കമുള്ള ആളുകൾ വിവിധ ഘട്ടങ്ങളിലായി രക്ഷാപ്രവർത്തനത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. ആ അപകടം നടന്ന സ്ഥലത്തെ ബസ് പരിശോധിക്കുന്നതിനായി മന്ത്രി എത്തിയിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാം, ഈ ഇലവുങ്കലിൻ്റെ പ്രധാന പോയിന്റിൽ നിന്നും വലത്തേക്ക് തിരിഞ്ഞ് കോട്ടയത്തിന് പോകുന്ന വഴി മൂന്നാമത്തെ വളവിലാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. ഈ വളവിങ്കൽ വെച്ച് നിയന്ത്രണം തെറ്റി ബസ് സമീപത്തെ വനത്തി പ്രദേശത്തേക്ക്, താഴ്ന്ന പ്രദേശത്തേക്ക് തെന്നി മറിയുകയായിരുന്നു. അവിടെ ഏകദേശം റോഡിൽ നിന്നും ഒരു 1.5 താഴ്ചയിലാണ് വാഹനം ഇപ്പോൾ മറിഞ്ഞ് കിടക്കുന്നത്. വലതുവശം ചേർന്ന് മറിഞ്ഞ നിലയിലാണ് വാഹനമുള്ളത്. 64 പേര് വാഹനത്തിലുണ്ടായിരുന്നു. ഈ ആളുകളിൽ എല്ലാവരെയും തന്നെ അപകടം നടന്ന് 15 മിനിറ്റുകൾക്കകം രക്ഷാപ്രവർത്തകർക്കടക്കം പുറത്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ രക്ഷാപ്രവർത്തനത്തിൻ്റെ ആദ്യ
ഘട്ടം പൂർത്തിയാക്കിയതുകൊണ്ട് തന്നെ ഗുരുതരമായ പരിക്കുകൾ പറ്റിയവരെ അടക്കം വേഗത്തിൽ ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഡ്രൈവർ അടക്കമുള്ള ആളുകളെ ഇതിനോടൊപ്പം തന്നെ എത്തിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്കും ആളുകളെ എത്തിച്ചിട്ടുണ്ട്. പിന്നീട് അപകടത്തിൻ്റെ പരിക്കിൻ്റെയും തോതി അനുസരിച്ചാണ് വിവിധ ആംബുലൻസുകളിലായും പരിക്കേറ്റ മറ്റ് കുട്ടികൾ അടക്കമുള്ള ആളുകളെ എത്തിച്ചിരിക്കുന്നത്. തമിഴ്നാട്ട് തഞ്ചാവൂർ സ്വദേശികളായ എന്നുള്ള വിവരത്തിനപ്പുറം പരിക്കേറ്റ ആളുകളുടെ പൂർണ്ണമായിട്ടുള്ള പേരുവിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. സമയോചിതമായ ബന്ധപ്പെട്ട വകുപ്പുകളുടെ അടക്കം ഉള്ള ഇടപെടലാണ് വേഗത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ സഹായിച്ചത്. ഏതായാലും വിവിധ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥരുടെ യോജിച്ച പ്രവർത്തനവും നാട്ടുകാരുടെ പിന്തുണയും സഹായവുമെല്ലാം ഈ അപകടം നടന്ന സ്ഥലത്തെ രക്ഷാപ്രവർത്തനങ്ങൾ വേഗത്തിലാക്കി. ബന്ധപ്പെട്ട വിവിധ വകുപ്പുകളും അതോടെ തന്നെ ജില്ലാ കളക്ടർമാരും കോട്ടയം പത്തനംതിട്ട ജില്ലാ കളക്ടർമാരും ദേവസ്വം മന്ത്രി ആരോഗ്യമന്ത്രി അതോടൊപ്പം തന്നെ കൃഷിമന്ത്രി പി പ്രസാദ് അടക്കമുള്ള ആളുകളുമൊക്കെ ഈ രക്ഷാപ്രവർത്തനത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലായി നമ്മളോടൊപ്പം ചേരുകയാണ്. ഇപ്പോൾ